കരൾ രോഗം ബാധിച്ച യുവാവിന്റെ ചികിത്സയ്ക്കായി സഹായ നിധി രൂപീകരിച്ചു. ഓട്ടോ തൊഴിലാളിയായ അന്നമനട ഗ്രാമപഞ്ചായത്ത് 11 വാർഡ് കണ്ണമ്പുഴ ഔസേപ് മകൻ ലിജുവിന്റെ കരളമാറ്റി വെക്കുന്നതിനായി 30 ലക്ഷം രൂപ ചെലവ് വരും. ഈ നിർധന യുവാവിന്റെ ചികിത്സയ്ക്ക് വേണ്ട തുക സമാഹരിക്കുന്നതിന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. നിർധന യുവാവിന്റെ ചികിത്സയ്ക്കായി സഹായം നൽകണമെന്ന് കെ ഒ ലിജു സഹായ സമിതി ഭാരവാഹികൾ മാളയിൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ടി കെ സതീശനും അടങ്ങുന്ന രക്ഷാധികാരികളായ ഒരു സഹായ സമിതിയുടെ ജനറൽ കൺവീനറായി ശ്രീ ഷാജു കുടിലെങ്കിലും ചെയർമാനായി വാർഡ് മെമ്പർ ശ്രീ കെ എ ബൈജുവും ട്രഷറായി ശ്രീ സതീശനും ആയിട്ടുള്ള സമിതി 7 മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഇതിൻ്റെ ഒരു സഹായ സമിതി ഉണ്ടാക്കിയത്. സുമനസ്സുകളായ ഒട്ടനവധി ആളുകളുടെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏകദേശം 12.5 ലക്ഷം രൂപയോളം നമുക്ക് ഇതുവരെ നമുക്ക് സഹായമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതിൽ ആളുടെ ചികിത്സയ്ക്ക്, ആള് ഇപ്പോഴും ഒരു അത്യാസന്ന നിലയിലാണ്. അപ്പോൾ ആളുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒരു 6 ലക്ഷം രൂപയോളം ഇപ്പോഴും ചിലവായിട്ടുണ്ട്. ഒരു 6 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ ബാക്കിയുണ്ട്. നമ്മുടെ പഞ്ചായത്ത് യുവത്വ സന്നദ്ധം എന്ന് പറയുന്ന ഒരു ആശയത്തിൻ്റെ ഭാഗമായി ആക്രിസേവനത്തിലൂടെ ജീവകാരുണ്യ പ്രവർത്തന നിലയിലേക്ക് ഒരു 3 ലക്ഷത്തിലധികം രൂപ നമ്മളത് സഹായം നമ്മൾ പിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ മാസം 30-ാം തീയതിയാണ് ലിജുവിന്റെ ഓപ്പറേഷൻ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. സഹായം അയക്കാൻ താല്പര്യമുള്ള സുമനസ്സുകൾ മിസ്സിസ് ബിയാമോൾ ആൻഡ് മിസ്റ്റർ വർഗീസ്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ട് നമ്പർ 0378050003 0003 5094, IFSC കോഡ് SIBL 0000178 എന്ന വിലാസത്തിൽ അയക്കാവുന്നതാണ്. അന്നമട ക്രിസ്തുരാജ ദേവാലയ വികാരി ഫാദർ ജീസ് പാക്രത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, വൈസ് പ്രസിഡന്റ് ടെസി ടൈറ്റസ്, വാർഡ് മെമ്പർ ടി കെ സതീശൻ, ചെയർമാൻ കെ എ ബൈജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നൗ ഡൊണേഷൻ ഫോർ അഡ്മിഷൻ, ജോയിൻ ഇമ്മീഡിയറ്റ്ലി ബിലീവേഴ്സ് ചർച്ച്, വിജയഗിരി പബ്ലിക് സ്കൂൾ, അണ്ണലൂർ പി ഒ, അഷ്ടമിച്ചിറ, ചാലക്കുടി.